ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഗാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠ രഗമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 28. പുരഞ്ജന രാജാവ് അടുത്ത ജന്മത്തിൽ ഒരു സ്ത്രീയായി വരുന്നു. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീനിൽ കാണുന്നില്ല മാതാജി. സ്ക്രീൻ കാണുന്നില്ലേ? ഇല്ല, സ്ക്രീനില് പേജ് മാത്രമേ. ഇപ്പൊ കാണാലോ അല്ലെ? കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. മാതാജി കുറച്ച് മുകളിലേക്ക് ആക്കൂട്ടോ. ഹരേ കൃഷ്ണ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം.
ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാ മാതൃപാർഷദാൻ സ്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാ മാതൃപാർഷദാൻ സ്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവി തസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമി മാതൃപാർഷദാൻ സ്വദാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സ്വർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ്ച ജാമിജാമാത്ര്യ പാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാസ്മിജാ മാതൃപാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാ മാതൃപാർഷദാൻ സത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. അംബിക കേശവി ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ്ച ജാമിജാ മാതൃപാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. മാതൃപാർഷദാൻ സ്വതാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. കേട്ട പങ്കജക്ഷി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാശ്ച ജാമ്യതൃപാർഷദാൻ സ്വാത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമിജാ മാതൃപാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ്ച ജാമിജാ മാതൃപാർഷദാൻ
സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശപരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. രാജി കൈലാസം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിർദ്രപുത്ര പൗത്രാംശ ജാമി ജാമാതൃപാർഷദാൻ സ്വദാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ്ച ജാമി ജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. രമണി സുധീർ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ്ച ജാമി ജാമാതൃപാർഷദാൻ സ്വത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശാരദാക്ഷി ഉപാസന ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹൃത്യാ പുത്രപൗത്രാശ്ച ജാമി ജാമാമൃതു പാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശപരിച്ഛദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിത്യാ പുത്ര പൗത്രാം ച ജാമി ജാമാത പാർഷദാൻ സ്വദാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഗീത മാതാജി. ഹരേ കൃഷ്ണ സോറി. ഹരേ കൃഷ്ണ മാതാജി. മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാം ച ജാമി ജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. തനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാശ്ച ജാമി ജാമാതൃപാർഷദാൻ സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ശോഭാ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാശ്ച ജാമി ജാമാതൃപാർഷദാൻ സ്വതാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിത്യാ പുത്ര പൗത്രാൻ ച ജാമി ജാമാതൃപാർഷദാൻ തത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിത്യാ പുത്ര പൗത്രാംശ ജാമി ജാമാത്യ പാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മഞ്ജു മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. ദുഹിത്രാപുത്ര പൗത്രാംശ ജാമി ജാമാതൃപാർഷദാൻ സ്വത്താവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമി ജാമാതൃപാർഷദാം സത്വാവശിഷ്ടം സത്കിഞ്ചിത് ഗ്രഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിരജ വിജയ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ദുഹിതൃപുത്ര പൗത്രാംശ ജാമി ജാമാതൃപാർഷദാൻ
സ്വത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ബാക്കിയുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ദുഹിതൃപുത്ര പൗത്രാംശ്ച ജാമിജാമാതൃപാർഷദാൻ സ്തുത്വാവശിഷ്ടം യത്കിഞ്ചിത് ഗൃഹകോശ പരിച്ഛദം. ദുഹിതൃ പുത്രിമാർ, പുത്ര പുത്രന്മാർ, പൗത്രന്മാർ, ജാമി പുത്രഭാര്യമാർ, ജാമാതൃ ജാമാതാക്കൾ, പാർഷദാൻ സഹവാസികൾ, സ്വത്ത്, അവശിഷ്ടം അവശേഷിക്കുന്ന, യത് കിഞ്ചിത് എന്ത് തന്നെയായാലും, ഗൃഹം കോശ സമ്പത്തിന്റെ കൂമ്പാരം, പരിച്ഛദം ഗൃഹസാമഗ്രികൾ. വിവർത്തനം ഭാവാർത്ഥം. AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. പുരഞ്ജന രാജാവ് അപ്പോൾ അവന്റെ പുത്രന്മാർ, പൗത്രന്മാർ, പുത്രഭാര്യമാർ, ജാമാതാക്കൾ, പരിചാരകർ, മറ്റ് സഹവാസികൾ എന്നിവരെ പറ്റിയും അതുപോലെ ഗൃഹത്തെക്കുറിച്ചും ഗൃഹോപകരണങ്ങളെ കുറിച്ചും സമ്പത്തിനെ കുറിച്ചും ചിന്തിക്കാൻ ആരംഭിച്ചു. അപ്പോ നമ്മൾ ഇവിടെ മനസ്സിലാക്കി, നമ്മൾ പുരഞ്ജന രാജാവിന്റെ കഥ ഇതാണ്. പരീക്ഷിത് മഹാരാജാവിന് നാരദ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്ന ഒരു ആലങ്കാരികമായ കഥ അല്ലെ. പരീക്ഷിത് രാജാവിന്റെ തന്നെ കഥയാണ് ശരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ കുറച്ച് ആലങ്കാരികമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതായത് നേരിട്ടൊരാൾ, അതായത് നന്നായിട്ട് യജ്ഞങ്ങളും ദാനങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? പരീക്ഷിത് രാജാവ്. അദ്ദേഹം അതിൽ തന്നെ കുടുങ്ങിപ്പോയി, ഭൗതികമായിട്ടുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കുടുങ്ങിപ്പോയി നിൽക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ പുറത്ത് കടത്താൻ വേണ്ടിയിട്ട് ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷി ഉപയോഗിച്ച ഒരു മാർഗമാണ് ഈ ഒരു കഥ പറഞ്ഞത് അല്ലെ. അല്ലെങ്കിൽ എന്താണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ വേദങ്ങളിൽ പറഞ്ഞതേ ഞാൻ ചെയ്യുന്നുള്ളൂ, അപ്പൊ ഒരിക്കലും ആരും അംഗീകരിക്കില്ല അല്ലെ. വേദപ്രകാരം, അതായത് വേദം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൻ പ്രകാരം ജീവിക്കുന്ന ആരും തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം തെറ്റാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കില്ല. അതുകൊണ്ട് ഈ ഒരു മൃഗബലിയൊക്കെ നിർത്തിവെച്ച് അദ്ദേഹത്തെ ആധ്യാത്മിക മാർഗത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ആലങ്കാരികമായിട്ട്, എങ്ങനെയാണോ ഒരു ജീവാത്മാവ് ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ, ഭൗതികമായ ഒരു ശരീരം സ്വീകരിക്കുമ്പോൾ എന്താണോ സംഭവിക്കുന്നത് അതിനെക്കുറിച്ച് ആലങ്കാരികമായ ഒരു കഥയിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുരഞ്ജന രാജാവ് എന്ന് പറയുന്നത് പുരഞ്ജനൻ, അതായത് ഒരു ശരീരത്തിൽ ഇരിക്കുന്ന ജീവാത്മാവ് എന്നർത്ഥം. രാജാവ് എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യണം അല്ലെ, നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള തീരുമാനം നമുക്ക് എടുക്കാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ ശരീരത്തിന്റെ രാജാവാണ്. അതാണ് പുരഞ്ജന രാജാവ് എന്ന് പറയുന്നത്. അതായത് ആ ശരീരത്തിന്റെ നിയന്ത്രകനായിട്ട് സ്വന്തമായിട്ട് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തി, അതാണ് പുരഞ്ജന രാജാവ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പുരഞ്ജനൻ അല്ലെങ്കിൽ ഒരു ജീവാത്മാവ് ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണം, ആസന്ന മൃത്യു ആയിരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഈ ഒരു ശ്ലോകങ്ങളിലൂടെ, അതായത് നമ്മൾ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പുരഞ്ജന രാജാവ് അടുത്ത ജന്മത്തിൽ ഒരു സ്ത്രീ ശരീരം സ്വീകരിക്കുന്നു എന്നാണ് അല്ലെ. എങ്ങനെയാണ് നമ്മൾ മരിക്കുന്ന സമയത്ത് എന്ത് എം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിത എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ചിന്ത നമ്മുടെ ആ ഒരു മരണ സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഓരോ ചിന്തകൾ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് അതിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് എന്നാണ് ഈ കഴിഞ്ഞ 10-15 ശ്ലോകങ്ങളിലൂടെയും ഇപ്പോഴും നാരദ ബ്രഹ്മർഷി പരീക്ഷിത് രാജാവിനെ പറഞ്ഞു കൊടുക്കുകയാണ് ഈ കഥയിലൂടെ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? പുരഞ്ജന രാജാവ് ആരൊക്കെ കൊണ്ട് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു? യവനരാജൻ അല്ലെ. യവനരാജൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മൃത്യു തന്നെയാണ്. പ്രജ്വാരൻ, ഭയം, ഇങ്ങനെയുള്ള സഹോദരന്മാരുണ്ട്. അതുപോലെ കാലകന്യകയും സഹോദരിയായി സ്വീകരിക്കുകയാണ് യവന രാജാവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇവർ 4 പേരും കൂടെ പുരഞ്ജന രാജാവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ കണ്ടു, കഴിഞ്ഞ 15 ശ്ലോകങ്ങളിലൂടെയും പറഞ്ഞിരിക്കുന്നത് അതാണ്. ആക്രമിച്ച് കീഴടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആക്രമിച്ച് കീഴടക്കി എല്ലാ ഇതും, അതായത് ഇന്ദ്രിയ സംതൃപ്തിക്കുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും, നമുക്കറിയാം ഒരു പ്രായം ആയിക്കഴിഞ്ഞ ഒരാളിനെ കാലുകൊണ്ട് നടക്കാൻ പറ്റില്ല, കണ്ണ് ശരിക്ക് കാണാൻ സാധിക്കില്ല, നാക്കിന് ശരിക്ക് രുചിക്കാൻ സാധിക്കില്ല. ഇവരൊക്കെയാണ് ആര്? ഈ ഒരു പുരഞ്ജന രാജാവിന്റെ യോദ്ധാക്കൾ അല്ലെങ്കിൽ ഭടന്മാരെന്ന് പറയുന്നത് അല്ലെ. അവരൊക്കെ എന്താണ്? തളർന്ന് പോയിരിക്കുന്നു. ആരാൽ ആക്രമിക്കപ്പെട്ടിട്ട്? പ്രജ്വാരനാലും അതുപോലെ ഭയം, അതുപോലെ കാലകന്യക, ഇവരൊക്കെ ആക്രമിച്ച് അദ്ദേഹം വയസ്സനായി അല്ലെ. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളൊന്നും വർക്ക് ചെയ്യാതായിരിക്കുന്നു. അങ്ങനെ ആസന്ന മൃത്യുവായിരിക്കുന്ന പുരഞ്ജന രാജാവ് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പുരഞ്ജന രാജാവ് അപ്പോൾ അവന്റെ പുത്രിമാർ, പുത്രന്മാർ, പൗത്രന്മാർ, പുത്രഭാര്യമാർ, ജാമാതാക്കൾ, പരിചാരകർ, മറ്റ് സഹവാസികൾ എന്നിവരെ പറ്റിയും അതുപോലെ ഗൃഹത്തെക്കുറിച്ചും അല്ലെ, എന്റെ വീട്, ഗൃഹ ഉപകരണങ്ങളെ കുറിച്ചും സമ്പത്തിനെ കുറിച്ചും
എന്റെ കയ്യിൽ എത്ര ബാലൻസ് ഉണ്ട്, ബാങ്ക് ബാലൻസ് എത്രയുണ്ട്, എന്റെ കുടുംബക്കാരൊക്കെയുണ്ട്, എല്ലാരും ചിലർ പറയുന്നേക്കാളെ എനിക്ക് എന്റെ മക്കളെ കണ്ടുകൊണ്ട് മരിക്കണം, അല്ലെ, അങ്ങനെ എല്ലാവരെയും എനിക്ക് സന്തോഷമായിട്ട് ഇവിടെ കണ്ടുകൊണ്ട് മരിക്കണം, വീട്ടിൽ കിടന്ന് മരിക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പുരഞ്ജന രാജാവും ഇതിനെക്കുറിച്ചൊക്കെ തന്റെ സമ്പത്തിനെ കുറിച്ചും ഗൃഹോപകരണങ്ങളെ കുറിച്ചും പുത്രിമാരും പൗത്രന്മാര് മരുമക്കള് അങ്ങനെ എല്ലാവരെ കുറിച്ചും ചിന്തിക്കാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. പ്രവർത്തം ഏസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. ഭൗതിക ശരീരത്തോട് അമിത ആസക്തിയുള്ള ഒരു വ്യക്തി കുറെ കാലത്തേക്കെങ്കിലും തന്റെ ജീവിതം ദീർഘിപ്പിച്ചു തരണമെന്ന് ഒരു ഡോക്ടറോട് അഭ്യർത്ഥിക്കുന്നത് അസാധാരണമായ സംഭവമല്ല. ബിഷഗ്വരൻ എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഓക്സിജന്റെയോ മറ്റ് ഔഷധങ്ങളുടെയോ സഹായത്താൽ ഏതാനും നിമിഷങ്ങളിലേക്ക് ഒരാളുടെ ജീവൻ പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ ആത്യന്തികമായി ആ രോഗി മരിക്കുമെങ്കിൽ പോലും തന്റെ ഉദ്യമം വളരെ വിജയപ്രദമായിരുന്നു എന്ന് ബിഷഗ്വരൻ കരുതും. ഇതിനെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എന്ന് വിളിക്കുന്നത്. മരണം ആസന്നമാകുമ്പോൾ ശരീരത്തിലെ എല്ലാ ഘടകങ്ങളും മൃതമാകുകയും പൊയ്ക്കഴിയുകയും ചെയ്താലും പിന്നെയും ജീവിതം ദീർഘിപ്പിക്കാൻ കഴിയുമെന്നാണ് രോഗിയുടെയും വൈദ്യന്റെയും ചിന്ത. ഇപ്പോ പ്രഭുപാദർ ഈ പർപ്പോർട്ടിൽ എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? നമുക്ക് നമ്മുടെ ചുറ്റുപാടും നല്ല കംഫർട്ടബിൾ ആണെങ്കിൽ, അതായത് നല്ല വീടുണ്ട്, നല്ല സമ്പത്ത്, ബാങ്ക് ബാലൻസ് ഉണ്ട്, നല്ല കുട്ടികള്, കൊച്ചുമക്കള് ഒക്കെ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ, നമുക്ക് എത്ര വയസ്സായാലും നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും നമുക്ക് മരണം എന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്, അല്ലെ? കാരണം നമ്മൾ നല്ല സുഖിയായിട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ കാലം കൂടെ ജീവിക്കണം എന്നാണ് ഏതൊരു ജീവാത്മാവും ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിന് തോന്നാണ്, ഞാൻ ഡോക്ടറെ അടുത്ത് പോയാൽ, അല്ലെ, എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ ഡോക്ടറിനെ കാണിച്ചു കഴിഞ്ഞാൽ എന്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മുടെ ജീവാത്മാവിന് അല്ലെങ്കിൽ നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. അതുപോലെ ബിഷഗ്വരൻ, അതായത് ഡോക്ടർ എന്താണ് വിചാരിക്കുന്നത്? ഞാൻ ഒരു കുറച്ച് സമയം ആ ഒരു രോഗി ട്രബിൾ ചെയ്യുന്ന ഒരു സമയത്ത് അദ്ദേഹം ഓക്സിജൻ ഒക്കെ കൊടുത്ത് ആ ജീവൻ അങ്ങ് നിലനിർത്തി കഴിഞ്ഞാൽ ഞാനും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡോക്ടർ ആണെന്ന് അദ്ദേഹത്തിനും തോന്നുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതിന്റെ ഒരു സെക്കൻഡ് പോലും എക്സ്ട്രാ തരാൻ ഒരു ഡോക്ടർക്കും സാധിക്കില്ല, അല്ലെ? നമ്മുടെ ഒരു ആഗ്രഹങ്ങൾക്കും സാധിക്കില്ല. നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമ്മൾ പറയും നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് ജീവിച്ചു, അല്ലെ, വളരെ എന്താ പറയാ നോക്കിയും കണ്ടും ഒക്കെ കൃത്യസമയത്ത് ആഹാരം, അതുപോലെ പ്രോട്ടീന്, ഇതൊക്കെ നമ്മൾ കണക്കല്ലെ, പിന്നെ കൊളസ്ട്രോൾ കൂടാതെയും ഷുഗർ വർദ്ധിക്കാതെയും ഒക്കെ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് ജീവിച്ചാൽ പോലും ഭഗവാൻ നമുക്ക് ജന്മസമയത്ത് തരുന്ന ആ ആയുസിന് ഒരു സെക്കൻഡ് പോലും നമുക്ക് എക്സ്ട്രാ കിട്ടില്ല. ആ ചിന്തയില്ലാതെയാണ് നമ്മൾ വല്ലാതെ ഹെൽത്ത് കോൺഷ്യസ് ആവേണ്ടെന്നല്ല, തീർച്ചയായിട്ടും ആവണം. പക്ഷെ അതുകൊണ്ട് നമുക്ക് ആയുസ്സൊന്നും നീട്ടി കിട്ടാൻ പോകുന്നില്ല. ഭഗവാൻ എത്രയാണോ ആയുസ് തന്നത് അത്ര വരെ ആരോഗ്യപരമായിട്ട് ജീവിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. അത്ര വരെ ആയുസ് മാത്രമേ ഒരു ഡോക്ടറിന് നമുക്ക് തരാൻ സാധിക്കുള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദധ്യൗ പ്രമദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദധ്യൗ പ്രമദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. ചൊല്ലാം ബാക്കിയുള്ളവര്. സാവിത്രി കൃപേശ്വരി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ മാതാജി? ഉണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദദോ പ്രമദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദഗ്ധോ പ്രദദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാ ചിഹ്നപുത്രി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദധ്യൗ പ്രമദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. മാതാജി. തങ്കമണി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം മമേതി സ്വീകൃത്യ ഗൃഹേഷു കുമതിർഗൃഹീ ദഗ്ധൗ
ദദ്യൗ പ്രമദയാ ദീനോ വിപ്രയോഗ ഉപസ്ഥിതേ. ഹരേ കൃഷ്ണ. कृष्णा माता जी। रामचंद्र प्रभु जी, हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। अहम ममेदि स्वीकृत्य गृहेषु कुमदिर्गृहे दद्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। गीता टी माता जी, हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। अहं ममेदि स्वीकृत्य गृहेषु कुमतिर्गृहे दद्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण माता जी। हरे कृष्णा माता जी। गीता सी माता जी, हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। हरे ओम नमो भगवते वासुदेवाय। अहं ममेति स्वीकृत्य गृहेषु कुमतिर्गृहे दध्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण माता जी। हरे कृष्णा माता जी। श्रीजा माता जी, हरे कृष्णा। हरे हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। अहं ममेति स्वीकृत्य गृहेषु कुमतिर्गृहे दिथ्यो प्रमदया दीनो विप्रयोगा उपस्थिते। हरे कृष्ण। हरे कृष्णा माता जी। चित्र माता जी, हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। अहं ममेति स्वीकृत्य गृहेषु कुमतिर्गृहे दद्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण माता जी। कृष्णा माता जी। कृष्णा श्री कुमार माता जी, हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। अहं ममेदि स्वीकृत्य गृहेषु कुमतिर्गृहे दध्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण। हरे कृष्णा माता जी। वत्सला माता जी, हरे कृष्णा। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। अहं ममेदि स्वीकृत्य गृहेषु कुमतिर्गृहे दध्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण माता जी। हरे कृष्णा माता जी। रीति रूपा कृष्णा कांता देवीदास माता जी, हरे कृष्णा। हरे कृष्ण। प्रणाम माता जी। हाँ। ओम नमो भगवते वासुदेवाय। अहं ममेदि स्वीकृत्य गृहेषु कुमतिर्गृहे दध्यौ प्रमदया दीनो विप्रयोग उपस्थिते। हरे कृष्ण। हरे कृष्णा माता जी। गीता कृष्णवाणी देवीदास माता जी, हरे कृष्णा माता जी। हरे कृष्ण माता जी। प्रणाम माता जी। हरे ओम भगवते वासुदेवाय। अहं मम इति स्वीकृत्य गृहेषु कुमतिर्गृहे दत्यौ प्रमदया तेन विप्रयोग उपस्थिते। हरे कृष्ण। कृष्णा माता जी। ओम नमो भगवते वासुदेवाय। अहं ममेति स्वीकृत्य गृहेषु कुमतिर्गृहे दद्यौ प्रमदया दीनो विप्रयोग उपस्थिते। അഹം ഞാൻ മമ എന്റെ ഇതി ഇപ്രകാരം സ്വീകൃത്യ സ്വീകരിക്കുക ഗൃഹേഷു ഗൃഹത്തിൽ കുമതിഹി മനസ്സിൽ നിന്ദ്യമായ വിചാരം മനസ്സിൽ നിന്ദ്യമായ വിചാരങ്ങൾ നിറഞ്ഞവൻ ഗൃഹി ഗൃഹസ്ഥൻ ഗതൗ അവന്റെ ശ്രദ്ധ തിരിക്കുക പ്രമദയ അവന്റെ പത്നിയോടൊപ്പം ദീനോ വളരെ പാപം വിപ്രയോഗ വേർപാടുണ്ടാകുമ്പോൾ ഉപസ്ഥിതെ സംഭവിച്ചു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. പുരഞ്ജന രാജാവ് അവന്റെ കുടുംബത്തോടും ഞാനെന്നും എന്റേത് എന്നുമുള്ള വിചാരത്തോടും കൂടുതൽ മമതയുള്ളവനായിരുന്നു. ഭാര്യയോട് അമിതമായ ആസക്തി ഉണ്ടായിരുന്ന രാജാവ് മുമ്പേ തന്നെ ദാരിദ്ര്യം ബാധിച്ചവനായിരുന്നു. വേർപാടിന്റെ സമയത്ത് അവൻ അതീവ ദുഃഖിതനായി. അപ്പോ ഈ ഒരു ശ്ലോകത്തില് എന്താണ് പറയുന്നത്? പുരഞ്ജന രാജാവ് ഒരു സാധാരണ ജീവസത്തയാണ് അല്ലെ അദ്ദേഹം. ആ വ്യക്തി എന്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ? കാമ്യകർമ്മങ്ങൾ മാത്രം ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിയാണ് പുരഞ്ജന രാജാവ്. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്ത് മാത്രമേ ചിന്തിക്കാൻ സാധിക്കുള്ളൂ? സദാ എന്റെ കുടുംബം, ഞാൻ, എന്റെ വീട്, എന്റെ കുട്ടികള്, അങ്ങനെയുള്ള ചിന്തയായിരിക്കും ഒരു സാധാരണ മനുഷ്യരെ സ്വതവേ കൊണ്ട് നടക്കുന്നത് അല്ലെ.
അതുപോലെ തന്നെയായിരുന്നു ഈ പുരഞ്ജന രാജാവ്. അദ്ദേഹം അവന്റെ കുടുംബത്തോടും ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തയോടും അല്ലെ വിചാരത്തോടും കൂടുതൽ മമതയുള്ള ആളായിരുന്നു. ഭാര്യയോട് അമിതമായ ആസക്തി ഉണ്ടായിരുന്നു രാജാവിന് അല്ലെ. അതുകൊണ്ട് അദ്ദേഹം മുമ്പേ തന്നെ ദാരിദ്ര്യം ബാധിച്ചവനായിരുന്നു. ഇവിടെ എന്താണ് ദാരിദ്ര്യം? അദ്ദേഹം ബാങ്ക് ബാലൻസ് ഇല്ലാത്ത ആളല്ല, അല്ലെങ്കിൽ ഇല്ലാത്ത ആളല്ല അദ്ദേഹം. പിന്നെ എന്തിനാണ് ദാരിദ്ര്യം ഉള്ളത്? ആത്മീയമായ ചിന്തകൾ അല്ലെ ഭഗവത് ചിന്തകളിലാണ് അദ്ദേഹത്തിന് ദാരിദ്ര്യം ഉള്ളത്. അദ്ദേഹം ഭൗതികമായിട്ട് നല്ല സമ്പത്തുള്ള ആളായിരുന്നെങ്കിലും ആത്മീയമായിട്ട് ദാരിദ്ര്യം ബാധിച്ച ആളായിരുന്നു. വേർപാടിന്റെ സമയത്ത് അവൻ അതീവ ദുഃഖിതനായി. അപ്പൊ ഇതൊക്കെ വിട്ടു പോകാനായിട്ട് അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടായി. എല്ലാവരെയും വിട്ടു പോകാൻ, അതായത് മരണം, ആസന്ന മൃത്യു ഇവിടെ എത്തുമ്പോ ഈ എന്റേതെന്നും ഞാനെന്നും എന്റേതെന്നും പറയുന്നതൊക്കെ അല്ലെ, നമ്മൾ നമ്മുടെ ശരീരം പോലും കൊണ്ടുപോകില്ല. എന്റേത് ഞാൻ എന്നും ഇത്ര വരെ അഹങ്കരിച്ച ശരീരം പോലും നമ്മളിവിടെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. പിന്നെയാണോ നമ്മുടെ കൂടെയുള്ള ബന്ധുക്കൾ അല്ലെ, ആരെയും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, എല്ലാവരെയും ഉപേക്ഷിച്ച് തന്നെ ആവണം. പക്ഷെ അദ്ദേഹം ഒട്ടും തന്നെ ആത്മീയമായി പുരോഗതിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ചിന്തിക്കാൻ സാധിച്ചില്ല. ഇതൊക്കെ ഉപേക്ഷിക്കാൻ വളരെ പ്രയാസമുള്ളതാണെന്ന് ചിന്തിച്ചുകൊണ്ട് സ്വന്തം വീട്ടുകാരെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും വീടിനെ കുറിച്ചും സ്വത്തിനെ കുറിച്ചും സമ്പത്തിനെ കുറിച്ചും മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ആരിയിരിക്കുന്നത്? പുരഞ്ജന രാജാവ് ഇരിക്കുന്നത്. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമിശ്രീ പ്രഭുപാക്കിജി. മരണസമയത്തും ഭൗതികാസ്വാദനത്തെ കുറിച്ചുള്ള വിചാരങ്ങൾ ഒഴിഞ്ഞു പോവുകയില്ലെന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ജീവസത്ത ആത്മാവ് സൂക്ഷ്മ ശരീരത്താൽ മനസ്സ് ബുദ്ധി മിഥ്യഹങ്കാരം കൊണ്ടുപോകുന്നു എന്നാണിത് സൂചിപ്പിക്കുന്നത്. വിദ്യഹങ്കാര നിമിത്തം ജീവസത്തെ എപ്പോഴും ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുകയും ആ ആഗ്രഹം അവനെ ദുഃഖിതനാക്കുകയും ചെയ്യുന്നു. ഭൗതിക അസ്തിത്വം തുടർന്നും കാക്ഷിക്കുന്നതിനാൽ സ്ഥൂല ശരീരം വെടിഞ്ഞാലും അവൻ സൂക്ഷ്മ ശരീരത്താൽ മറ്റൊരു ശരീരത്തിലേക്ക് വഹിക്കപ്പെടുന്നു. സൂക്ഷ്മ ശരീരത്തിന്റെ ദേഹാന്തര പ്രവേശം ഭൗതിക നേത്രങ്ങൾക്ക് ഒരിക്കലും ഗോചരമാവില്ല. അതിനാൽ ഒരുവൻ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുമ്പോൾ അവൻ ഇല്ലാതായി കഴിഞ്ഞെന്ന് നാം കരുതുന്നു. ഭൗതിക ആസ്വാദനത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നത് സൂക്ഷ്മ ശരീരമാണ്. സ്ഥൂല ശരീരം ആ പദ്ധതികൾ ആസ്വദിക്കാനുള്ള ഉപകരണം മാത്രമാണ്. അപ്രകാരം സ്ഥൂല ശരീരത്തെ ഭാര്യയോട് ഉപമിക്കാം. കാരണം ഭാര്യയാണ് എല്ലാവിധത്തിലുള്ള ഇന്ദ്രിയ ചാരിതാർത്ഥ്യങ്ങളുടെയും ഇടനിലക്കാരി. സ്ഥൂല ശരീരവുമായി ദീർഘകാലമായി സഹവാസത്തിലായതിനാൽ അതിൽ നിന്ന് വേർപെടുത്തപ്പെടുമ്പോൾ ജീവാത്മാവ് വളരെയധികം ദുഃഖിതനാവും. ജീവാത്മാവിന്റെ മാനസിക പ്രവൃത്തികൾ അവനെ മറ്റൊരു സ്ഥൂല ശരീരം സ്വീകരിക്കാനും ഭൗതിക അസ്തിത്വത്തിൽ തുടരാനും നിർബന്ധിതനാകും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ചിന്തകൾ നമുക്ക് വരുന്നത് എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് സ്ഥൂല ശരീരം, രണ്ട് ശരീരം ഉണ്ട് നമുക്ക്. ഒന്ന് സൂക്ഷ്മ ശരീരം, മറ്റൊന്ന് സ്ഥൂല ശരീരം. സ്ഥൂല ശരീരം എന്ന് പറയുന്നത് മാറ്റീരിയൽ ആയിട്ടുള്ള ഈ ബോഡിയാണ് അല്ലെ, നമ്മുടെ ഈ ശരീരമാണ്. ഭൗതികത്തിലെ പ്രകൃതിയിലെ 5 ഘടകങ്ങൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ ഭൗതികമായ ശരീരമാണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് ബുദ്ധി വിദ്യഹങ്കാരം, ഇത് മൂന്നുമാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്? അതിനെ ആർക്കും കാണാൻ സാധിക്കില്ല അല്ലെ, സൂക്ഷ്മ ശരീരം ആർക്കും കാണാൻ സാധിക്കില്ല. അതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ജീവാത്മാവിന്റെ സൈസ് എത്രയാണ്? ഒരു തലനാരിഴയുടെ അറ്റത്തിന്റെ 10,000-ൽ അംശം. അത്രയൊന്നും കാഴ്ച നമ്മുടെ മാംസചക്ഷുസിനില്ല അല്ലെ, അത്രയൊന്നും കാണാനുള്ള കാഴ്ച നമ്മുടെ വിസിബിലിറ്റി ഇല്ല നമ്മുടെ കണ്ണുകൾക്ക്. അപ്പോൾ ഇതൊന്നും തന്നെ നമുക്ക് ഈ ആത്മാവിനെ ആകട്ടെ സൂക്ഷ്മ ശരീരമാകട്ടെ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഈ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഈ മനസ്സ് ബുദ്ധി മിഥ്യഹങ്കാരം ഈ മൂന്നും കൊണ്ടാണ് നമ്മൾ ഒരു ഏജ് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളൊക്കെ നിഷ്ക്രിയമായി കഴിയുമ്പോൾ ജീവാത്മാവ് ഇതൊക്കെ ആസ്വദിക്കുന്നത് അല്ലെങ്കിൽ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ സൂക്ഷ്മ ശരീരം ഉപയോഗിച്ചാണ്. ആ വ്യക്തിക്ക് ശരീരം കൊണ്ട്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 90-95 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഇതിനൊന്നും ഒരു ടേസ്റ്റ് ഇല്ല പറയും അല്ലെ. ഞാൻ പണ്ട് കഴിച്ച ആഹാരത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഇപ്പൊ ഒന്നിനും ഒരു ടേസ്റ്റ് ഇല്ല പറയും. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ നാക്കിന് രുചി അറിയാനുള്ള ഒരു കഴിവ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതുപോലെ കാഴ്ചകൾ കാണാൻ അദ്ദേഹത്തിന് എല്ലാ കാഴ്ചയും കാണാൻ ഇഷ്ടമാണ്. അതുപോലെ സ്ത്രീകളോട് സംസർഗത്തിൽ ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒന്നും തന്നെ അങ്ങോട്ട് ശരീരം കൊണ്ട് ആസ്വദിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. പക്ഷേ ആ വ്യക്തി അപ്പോഴും ആസ്വദിക്കുന്നു എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്, നാരദ ബ്രഹ്മർഷി പറയുന്നത്. ആ വ്യക്തി അപ്പോഴും തന്റെ സൂക്ഷ്മ ശരീരം ഉപയോഗിച്ച്, അതായത് മനസ്സ് ബുദ്ധി വിദ്യഹങ്കാരം ഈ 3 സൂക്ഷ്മ ശരീരം കൊണ്ട് ആ വ്യക്തി എല്ലാം ആസ്വദിക്കുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ആസ്വദിക്കാൻ സാധിക്കില്ല. അതാണ് ഇവിടെ ഭാര്യയോട് അറ്റാച്ച്മെന്റ് ഉണ്ട് എന്ന് പറയുന്നത്. അതായത് ഈ സൂക്ഷ്മ ശരീരത്തോടുള്ള അറ്റാച്ച്മെന്റ്, അതായത് ഇത്ര വരെ നമ്മൾ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തിയത് ഈ സൂക്ഷ്മ ശരീരം ഉപയോഗിച്ച് തന്നെയാണ് അല്ലെ. പക്ഷെ ഇന്ദ്രിയങ്ങൾക്കും കഴിവുണ്ടായിരുന്നു അതൊക്കെ ആസ്വദിക്കാൻ. പക്ഷെ ഇപ്പോ ഇന്ദ്രിയങ്ങൾ റിട്ടയർ ആയി. കാരണം ഈ പറയുന്ന കാലകന്യകയും പ്രജ്വാരനും ഭയവും ഒക്കെ കൂടെ വന്ന് ആക്രമിച്ചപ്പോ അതിനെ നിഷ്ക്രിയനാവേണ്ടി വന്നു. അല്ലെങ്കിൽ ആ പോരാളികളെല്ലാം
തളർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും തന്നെ ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവ ഉപയോഗിച്ച് നമ്മൾ വീണ്ടും ആസ്വദിക്കുകയാണ്, മനസ്സുകൊണ്ടാണ് ആസ്വദിക്കുന്നത്. അപ്പോ എത്ര വയസ്സായാലും ഇതിൽ നിന്ന് നമുക്ക് വിട്ടുപോകാനാവില്ല എന്ന് പറയുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ മരണസമയത്ത് നമ്മൾ ഈ ഒരു ഭൗതിക, അതായത് ഈ ഇന്ദ്രിയങ്ങളൊക്കെ നിഷ്ക്രിയമായ ശരീരം എന്താണ്? ഉപയോഗശൂന്യമാണ് അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, ഉപയോഗശൂന്യമായിട്ടുള്ള ഉടുപ്പ് ഉപേക്ഷിക്കുന്നത് പോലെയാണ് ഒരു ജീവാത്മാവ് തന്റെ ശരീരം, ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ജീർണിച്ച ശരീരം ഉപേക്ഷിക്കുന്നത് എന്ന്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളൊക്കെ ആസ്വദിക്കാൻ സൂക്ഷ്മ ശരീരത്തിന് വളരെ ആഗ്രഹമുണ്ട്. അത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടി അത് ഈ കേടുവന്ന അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ ഈ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് കൊണ്ടുപോകുന്നത്, ആ യാത്ര സാധ്യമാക്കുന്നത് സൂക്ഷ്മ ശരീരമാണെന്ന് പറയുന്നത്. ജീവാത്മാവിനെ മറ്റൊരു ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു ശരീരത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നത് തന്റെ സൂക്ഷ്മ ശരീരമാണെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. സ്ത്രീ എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം വികസനം എന്നാണ്. പുരുഷൻ അവന്റെ ഭാര്യയിലൂടെയാണ് ആകർഷണത്തിനുള്ള നാനാവിധ വിഷയങ്ങളും വസ്തുക്കളും പുത്രന്മാർ, പുത്രിമാർ, പൗത്രന്മാർ തുടങ്ങിയവ വികസിപ്പിക്കുന്നത്. അപ്പോ ഒരു സ്ത്രീയിലൂടെയാണ് ഇതൊക്കെ വികസിപ്പിച്ചെടുക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സ്ത്രീയോട് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്നത്. സ്ത്രീയിലൂടെയാണ് പുത്രന്മാരും പൗത്രിമാരും അല്ലെ, പുത്രിമാരും പൗത്രന്മാരും ഒക്കെ ഉണ്ടാകുന്നത്, വികസിപ്പിച്ചെടുക്കുന്നത് എന്നാണ് പറയുന്നത്. സ്ത്രീ എന്ന വാക്കിന് സംസ്കൃതത്തില് വികാസം എന്നുകൂടെ അർത്ഥമുണ്ടെന്ന് പറയുന്നു. ഒരുവന് മരണസമയത്ത് കുടുംബാംഗങ്ങളോടുള്ള മമത പ്രബലമായിരിക്കും. ഒരുവൻ മരണസമയത്ത് തന്റെ ഭാര്യയുടെയും അനുസാരികളുടെയും ചുമതല കൈമാറുന്നതിന് വാത്സല്യനിധിയായ പുത്രനെ അന്വേഷിക്കുന്നത് സർവ്വസാധാരണമായ കാഴ്ചയാണ്. അവൻ പുത്രനോട് ഇങ്ങനെ പറഞ്ഞേക്കാം: എന്റെ പ്രിയപ്പെട്ട മകനെ, ഞാൻ പോകാൻ നിർബന്ധിതനായിരിക്കുന്നു. ദയവായി നീ കുടുംബകാര്യങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. അവൻ തന്റെ വിധി എന്തെന്ന് അറിയാതെ പോലുമാണ് ഈ വിധത്തിൽ സംസാരിക്കുന്നത്. ഇപ്പോ സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. അതായത് ഒരാൾ മരണം, ആസന്ന മൃത്യുവായിട്ടിരിക്കുമ്പോൾ തന്റെ റെസ്പോൺസിബിലിറ്റി ഒക്കെ തന്റെ മക്കളെ ഏൽപ്പിക്കുകയാണ് അല്ലെ. നിന്റെ ഭാര്യയെ നോക്കണം, അതുപോലെ നിന്റെ അമ്മയെ നോക്കണം, നമ്മള് കുടുംബം നോക്കണം, വീട്ടുകാര്യങ്ങൾ ചെയ്യണം ഒക്കെ ഏൽപ്പിച്ചു പോകുന്ന ഒരു കാഴ്ച സ്വാഭാവികമാണെന്ന് പറയുന്നു. പക്ഷേ ആ വ്യക്തി ആസന്ന മൃത്യുവായിട്ടുള്ള ആ വ്യക്തിക്ക് അയാൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് അറിയില്ല അല്ലെ. ആ വ്യക്തി സ്വർഗത്തിലാണോ പോകുന്നത്, നരകത്തിലാണോ പോകുന്നത് അല്ലെ, ഇനി ഏത് ശരീരമാണ് സ്വീകരിക്കാൻ പോകുന്നത്, എന്തൊക്കെ കഷ്ടങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത് എന്നൊന്നും ആ വ്യക്തിക്ക് അറിയില്ല. അതൊന്നും അറിയാതെ തന്റെ അസാന്നിധ്യത്തില് തന്റെ ഭാര്യയും തന്റെ കുടുംബവും ഒക്കെ നല്ലതായിട്ട് പോകണം, അങ്ങനെയുള്ള റെസ്പോൺസിബിലിറ്റീസ് ഹാൻഡ് ഓവർ ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്, തന്റെ യാത്ര എന്തായിരിക്കുമെന്ന് ചിന്തിക്കാതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകാന്തരം ഗതവതി മയ്യനാഥ കുടുംബിനി വർത്തിഷ്യത്തെ കഥം ത്വേഷ ബാലകാനനുശോചതി. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യമുണ്ടോ? ഹരേ കൃഷ്ണ. ലോകാന്തരം, ഒരു വ്യത്യസ്ത ജീവിതത്തിലേക്ക്, ഗതവതിമയി, ഞാൻ പോകുമ്പോൾ, അനാഥ, ഭർത്താവ് നഷ്ടപ്പെട്ടവൾ, കുടുംബിനി, കുടുംബാംഗങ്ങളാൽ ചുറ്റപ്പെട്ടവൾ, വർദ്ധിഷ്യതേ, നിലനിൽക്കും, കഥം എങ്ങനെ, തു അപ്പോൾ, ഏഷ ഈ സ്ത്രീ, ബാലകാൻ സന്താനങ്ങൾ, അനുശോചതി ദുഃഖിക്കുക. നർത്തനം ഭാഗാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് ജി. പുരഞ്ജന രാജാവ് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു: എന്റെ ഭാര്യ അനേകം കുട്ടികളാൽ ഭാരം ചുമക്കപ്പെട്ടു. ഞാൻ ഈ ശരീരത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ അവൾ എങ്ങനെ ഈ കുടുംബാംഗങ്ങളെ എല്ലാം സംരക്ഷിക്കും? കുടുംബം പുലർത്തുന്നത് എങ്ങനെ എന്ന വിചാരത്താൽ അവൾ വല്ലാതെ പീഡിപ്പിക്കപ്പെടും. അപ്പോ പുരഞ്ജന രാജാവ് ആസന്ന മൃത്യു ആവുമ്പോ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം തന്റെ ഭാര്യ എങ്ങനെയാണ് ഈ കുടുംബം ഇനി മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ചിന്തിക്കുന്നത് എന്ന് പറയുന്നു അല്ലെ. ഞാനില്ലാതെ അവൾ വളരെ ബുദ്ധിമുട്ടും, ഈ ഒരു കുടുംബാംഗങ്ങളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് അവൾ വളരെ ബുദ്ധിമുട്ടും എന്ന ചിന്തയാണ് ആർക്കുണ്ടാവുന്നത്? ആസന്ന മൃത്യുവായിട്ടുള്ള പുരഞ്ജന രാജാവിന് ഉണ്ടാകുന്നത്. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് ജി. ഭാര്യയെ കുറിച്ചുള്ള പുരഞ്ജന രാജാവിന്റെ ഈ ചിന്തകളെല്ലാം അവൻ സ്ത്രീയെ കുറിച്ചുള്ള വിചാരങ്ങളാൽ അമിതമായി ഗ്രസിക്കപ്പെട്ടിരുന്നു എന്നതിന്റെ സൂചനയാണ്. സാധാരണയായി കളങ്കരഹിതയായ ഒരു സ്ത്രീ വിനയാന്വിതയായ പത്നിയായിരിക്കും. ഇത് ഭർത്താവിന് ഭാര്യയോട് അമിത ആകർഷണത്തിന് നിദാനമാകും. തത്ഫലമായി അവൻ മരണസമയത്ത് ഭാര്യയെ കുറിച്ചുള്ള ചിന്തകളിൽ അമിതമായി മുഴുകും. വളരെ അപകടകരമായ ഒരു സാഹചര്യമാണിത്. പുരഞ്ജന രാജാവിന്റെ ജീവിതം തെളിയിച്ചിട്ടുള്ളത് പോലെ ഒരുവൻ മരണസമയത്ത് കൃഷ്ണനെ ചിന്തിക്കുന്നതിന് പകരം ഭാര്യയെ ചിന്തിച്ചാൽ നിശ്ചയമായും അവൻ ഭവനത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങി പോകാതെ ഒരു സ്ത്രീയുടെ ശരീരം സ്വീകരിക്കാൻ നിർബന്ധിതനാവുകയും അപ്രകാരം ഭൗതിക അസ്തിത്വത്തിന്റെ പുതിയൊരധ്യായം ആരംഭിക്കുകയും ചെയ്യും.
അപ്പോ ഇവിടെ പുരഞ്ജന രാജാവ് ഒരു സ്ത്രീയോട് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു അല്ലെ, തന്റെ പത്നിയായിട്ടുള്ള സ്ത്രീയോട് ആകർഷിതനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അത് ഇവിടെ പറയുന്നു, പതിവ്രതയായിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ആ സ്ത്രീ എന്തായിരിക്കും, ഭർത്താവിൽ ഡിപ്പെൻഡന്റ് ആയിരിക്കും അല്ലെ, പൂർണ്ണമായിട്ട് ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭർത്താവിന് ആ ഭാര്യയെ കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നത് വളരെ അപകടകരമായ ഒരു സിറ്റുവേഷൻ ആണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ആരെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? അന്തകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം എപ്രയാതി സമദ്ഭാവം യാതി നാസ്യത്ര സംശയ അല്ലെ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ടാർഗറ്റ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ആ ഒരു മരണ സമയത്ത് നമ്മൾ ഭഗവാനെ ഓർക്കുക എന്നുള്ളതാണ്. പക്ഷേ ഭാര്യ ഒരു പതിവ്രത ആയതുകൊണ്ടും അവര് ഡിപ്പെൻഡന്റ് ആയതുകൊണ്ടും അവൾ എന്നെയാണ് ആശ്രയിക്കുന്നത് എന്നുള്ള ചിന്തകളാൽ ഭൗതികമായി മാത്രം പ്രവർത്തിച്ചിട്ടുള്ള പുരഞ്ജന രാജാവിന് തോന്നുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഭാര്യയെ കുറിച്ച് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള വളരെ അപകടകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ, അതായത് ഭാര്യയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മരിക്കേണ്ടി വന്നാൽ തീർച്ചയായിട്ടും ഒരു സ്ത്രീ ശരീരമായിരിക്കും നമുക്ക് അടുത്ത ജന്മത്തിൽ കിട്ടുക. അപ്പൊ എന്താണ്, വീണ്ടും ഇതേ അധ്യായം അല്ലെ. ഇപ്പൊ പുരഞ്ജന രാജാവ് ഒരു പുരുഷ ശരീരത്തിലിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ആസ്വദിക്കുന്നു, ചെയ്യുന്നു, തിരിച്ചു പോകുന്നു അല്ലെ, മരണം വരുന്നു. അതേ കാര്യം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ് ഒരു സ്ത്രീ ശരീരത്തിലൂടെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒട്ടും പ്രോഗ്രസ് ചെയ്യല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഒരിക്കലും മരണസമയത്ത് നമ്മളെ കുടുംബാംഗങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോയിക്കൂടാന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ നമയ്യനാശിതേ ഭുങ്ക്തേ നാസ്നാതേ സ്നാതി മത്പരാ മൈരുഷ്ടേ സുസന്ദ്രസ്ത വത്സിതേ യദവാഗ്ഭയാത്. ഒരിക്കലും എപ്പോൾ ഞാൻ അനാശിതേ ഭക്ഷിക്കാതിരിക്കുക, ഭുങ്ക്തേ അവൾ ഭക്ഷിക്കും, ഒരിക്കലുമില്ല, അസ്നാതേ സ്നാനം ചെയ്തില്ല, സ്നാതി അവൾ സ്നാനം ചെയ്യും, മത്പര എപ്പോഴും എന്നോട് ഭക്തിയുള്ളവൾ, ഞാൻ എപ്പോൾ രുഷ്ടേ കുപിതനായിരിക്കുന്നു, സുസന്ത്രസ്ത വളരെ ഭയപ്പെട്ടു, ഭക്ഷിതേ ഞാൻ ശിക്ഷിച്ചപ്പോൾ, യഥവാ വാക്കുകളെ പൂർണ്ണമായി നിയന്ത്രിച്ചു, ഭയത്തിൽ നിന്ന്. വർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. പുരഞ്ജനൻ അപ്പോൾ ഭാര്യയോടൊത്ത് ജീവിച്ച നാളുകളിലെ കാര്യങ്ങൾ സ്മരിക്കാൻ ആരംഭിച്ചു. താൻ ഭക്ഷിക്കാതെ അവൾ ഭക്ഷിക്കുമായിരുന്നില്ല, താൻ സ്നാനം ചെയ്യാതെ അവൾ സ്നാനം ചെയ്യുമായിരുന്നില്ല, തന്നോട് എപ്പോഴും അങ്ങേയറ്റം സ്നേഹമുണ്ടായിരുന്നു അവൾക്ക്. അതിനാൽ താൻ രോഷം കൊള്ളുകയോ ശിക്ഷിക്കുകയോ ചെയ്താലും അവൾ തന്റെ മോശമായ പെരുമാറ്റം സഹിച്ച് നിശബ്ദം നിൽക്കുമായിരുന്നു. അപ്പോ ഇവിടെ മരണസമയത്ത് ഭാര്യയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ അദ്ദേഹത്തിന് തന്റെ നല്ല നാളുകൾ അല്ലെ, അതായത് ആരോഗ്യമുള്ള നാളുകൾ ഓർമ്മ വരികയാണ്. ആ സമയത്ത് ഭാര്യയുമായിട്ട് വളരെ അടുത്ത് സ്നേഹത്തോടെ കൂടി ഇരിക്കുന്ന സമയത്ത് ഭാര്യ താൻ ഭക്ഷണം കഴിച്ചാലേ ഭക്ഷണം കഴിക്കുള്ളൂ, താൻ കുളിച്ചാലേ കുളിക്കുള്ളൂ അല്ലെ. അങ്ങനെയാണ് ചില ഭാര്യമാരും, ഒട്ടുമിക്ക ഭാര്യമാരും. അതായത് ഭർത്താവിന് എന്താണോ ഇഷ്ടം അതാണ് എന്റെ ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന പതിവ്രതയായിട്ടുള്ള ഒരു ഭാര്യയായിരുന്നു പുരഞ്ജന രാജാവിന്റെ ഭാര്യ. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്നേഹിക്കുമ്പോൾ സന്തോഷവും അതുപോലെ ശിക്ഷിക്കുമ്പോൾ ഭയത്തോടു കൂടി നിശബ്ദം സഹിച്ചു നിൽക്കുമായിരുന്നു. തന്റെ മോശമായ പെരുമാറ്റം പോലും സഹിച്ച് നിശബ്ദം നിൽക്കുമായിരുന്നു തന്റെ ഭാര്യ എന്നൊക്കെയുള്ള തന്റെ നല്ല നാളുകളെ കുറിച്ച് ചിന്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. ഒരു ഭാര്യ എപ്പോഴും ഭർത്താവിനോട് കീഴ്വഴക്കമുള്ളവളായിരിക്കണമെന്ന് കരുതപ്പെടുന്നു. ഭാര്യയുടെ വിധേയത്വവും മൃദുവായ പെരുമാറ്റവും സഹായ മനസ്ഥിതിയോടെയുള്ള പ്രവൃത്തിയും ഭർത്താവിനെ എപ്പോഴും അവളുടെ സ്മരണയുള്ളവനാക്കും. കുടുംബ ജീവിതത്തിൽ ഭർത്താവ് ഭാര്യയോട് സ്നേഹമുള്ളവനായിരിക്കുന്നത് നല്ലതാണ്, പക്ഷേ ആധ്യാത്മിക ജീവിതത്തിൽ അത് വളരെ നല്ലതല്ല. കൃഷ്ണാബോധം എല്ലാ കുടുംബങ്ങളിലും സ്ഥാപിതമാക്കണം. ഭാര്യയും ഭർത്താവും കൃഷ്ണാബോധത്തിൽ പരസ്പരം വളരെ സ്നേഹമുള്ളവരാണെങ്കിൽ അവരുടെ അസ്തിത്വത്തിന് മധ്യത്തിൽ കൃഷ്ണൻ ഉള്ളതിനാൽ ഇരുവർക്കും ഏറെ പ്രയോജനം ഉണ്ടാകും. അല്ലാത്ത പക്ഷം ഭർത്താവ് ഭാര്യയോട് അമിത ആസക്തി ഉള്ളവനാകുന്ന പക്ഷം അടുത്ത ജന്മത്തിൽ അവൻ ഒരു സ്ത്രീയായിത്തീരും. അതുപോലെ ഭർത്താവിനോട് അമിത സ്നേഹമുള്ള സ്ത്രീ അടുത്ത ജന്മത്തിൽ പുരുഷനായിത്തീരും. തീർച്ചയായും ഒരു പുരുഷനായി തീരുന്നത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രയോജനകരമാണ്, പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ച് സ്ത്രീയായി തീരുന്നത് ഒട്ടും ഗുണകരമല്ല. അപ്പോ ഇവിടെ ഈ ഒരു പർപ്പോട്ടിൽ എന്താണ് ശ്രീ പ്രഭുപാദര് പറയുന്നത്? സ്വാഭാവികമായിട്ട് ഒരു വിധേയത്വമുള്ള ഒരു ഭാര്യയോട് ഒരു ഭർത്താവിന് സ്നേഹം അല്ലെങ്കിൽ മൃദുവായ പെരുമാറ്റം അതൊക്കെ ഉള്ള ഒരു സ്ത്രീയോട് ഭർത്താവിന് ഇഷ്ടം, സ്നേഹം ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അത് കുടുംബ ജീവിതത്തിൽ വളരെ പ്രയോജനകരമാണെങ്കിലും ആധ്യാത്മികമായ ജീവിതത്തിൽ അത് നല്ലതല്ല എന്ന് പറഞ്ഞു തരുന്നു. അതായത് കുടുംബ ജീവിതം നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം? ഭാര്യയും ഭർത്താവും മിഡിലില് കൃഷ്ണൻ ഉണ്ടാവണം. അപ്പൊ രണ്ടുപേരും ഭഗവത് ഭക്തിയുടെ സേവനമായിട്ട് ആ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ഭഗവാൻ തന്നെ നമുക്ക് കാരുണ്യം കാണിച്ചു തരും അല്ലെ. ഭഗവാൻ തന്നെ നമ്മുടെ അവസാന നാളിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ, അതായത് ഭാര്യയും ഭർത്താവും ഒത്തുചേർന്ന് കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇതുപോലെ ഒരു
അന്ത്യം, അതായത് ഭാര്യയെക്കുറിച്ച്, ഒരു സ്ത്രീയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മരണം സ്വീകരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ പറയാണ്, ഒരു ഭർത്താവ് ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ ശരീരത്തിലേക്ക് പോകേണ്ടി വരും. ഇനി ഒരു സ്ത്രീയാണ് മരണസമയത്ത് ഭർത്താവിനെ കുറിച്ച്, ഒരു പുരുഷനെ കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ ആ സ്ത്രീക്ക് സ്വാഭാവികമായിട്ടും ഒരു പുരുഷ ശരീരമായിരിക്കും അടുത്ത് മനുഷ്യജന്മം കിട്ടുമ്പോൾ കിട്ടുന്നത്. പക്ഷേ സ്ത്രീക്ക് ഒരു പുരുഷ ശരീരം കിട്ടുക എന്ന് പറയുന്നത് അതൊരു പ്രോഗ്രസ് ആണ്. പുരുഷൻ ഒരു സ്ത്രീ ശരീരം കിട്ടുക എന്ന് പറയുന്നത് അതൊരു ഡിഗ്രഡേഷൻ ആണ്, ഒരു താഴ്ന്ന, ഒരു ശരിയായ ഒരു ഉയർച്ചയല്ല, അതൊരു അധോഗതിയാണ് വരുന്നത്, താഴ്ചയാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, ഭാര്യയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയായ ഒരു പ്രവൃത്തിയല്ല എന്നിവിടെ പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രബോധയതി മാ വിഘ്നം ദ്യുഷിതേ ശോകകർഷിത വർത്മൈതത് ഗൃഹമേധീയം വീരസൂരപിനേഷ്യതി. പ്രബോധയതി, നല്ല ഉപദേശം നൽകൽ, മാ എനിക്ക്, അവിഘ്ന വിഡ്ഢിത്തം, ദ്യുഷിതേ ഞാൻ ഇല്ലാതിരിക്കുമ്പോൾ, ശോക ദുഃഖത്താൽ, കർഷിത ദുഃഖത്തിലായി ശുഷ്കിച്ചു പോവുക, വർമ്മ പാത, ഏതത് ഇത്, ഗൃഹമേധീയം കുടുംബപരമായ ഉത്തരവാദിത്വങ്ങളുടെ, വീരസൂഹു ധീരനായകന്മാരുടെ മാതാക്കൾ, അഭി എങ്കിൽ പോലും, നേഷ്യതി നിർവഹിക്കാൻ അവൾക്ക് കഴിയുമോ. വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സംശയ പ്രഭുപാക്കിച്ച്. പുരഞ്ജന രാജാവ് താൻ പരിഭ്രാന്ത അവസ്ഥയിലായിരിക്കുമ്പോൾ ഭാര്യ എങ്ങനെ അദ്ദേഹത്തിന് സതുപദേശം നൽകുമെന്നും, താൻ ഭവനത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ അവൾ എത്രമാത്രം ദുഃഖിതയായിരിക്കുമെന്നും മറ്റുമുള്ള ചിന്തകൾ തുടർന്നു. അവൾ ധീരനായകരായ ധാരാളം പുത്രന്മാരുടെ മാതാവാണെങ്കിലും താനില്ലാതെ അവൾക്ക് കുടുംബകാര്യങ്ങളുടെ ചുമതലകൾ നിർവഹിക്കാനാവില്ലെന്ന് രാജാവ് ഭയന്നു. അപ്പോ ഈ രാജാവ്, പുരഞ്ജന രാജാവ് കൂടെ ഇല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു വീടിന്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവള് അനേകം ധീരനായകന്മാരുടെ മാതാവാണെങ്കിലും അല്ലെ, അവൾക്ക് ഒരുപാട് മക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും, പുത്രന്മാരുണ്ടെങ്കിൽ പോലും അവൾ വേണം ഈ ഒരു കുടുംബം ഇനി ഭാരം ചുമക്കാൻ. അതായത് ഒരു അച്ഛന്റെയും അമ്മയുടെയും ഡ്യൂട്ടി അച്ഛനും അമ്മയായിട്ട് ചെയ്യുമ്പോൾ അച്ഛൻ ഇല്ലാതിരിക്കുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും ഡ്യൂട്ടി അമ്മയ്ക്ക് കിട്ടുന്നു എന്നുള്ള രീതിയിൽ, അതാണ് ഇവിടെ പുരഞ്ജന രാജാവ് വിചാരിക്കുന്നത്. അതായത് അച്ഛന്റെ ഒരു ഭർത്താവ് ഇല്ലാതിരിക്കുമ്പോൾ ഭർത്താവിന്റെ കൂടെ ചുമതല ഭാര്യ ഏറ്റെടുക്കേണ്ടി വരുന്നു എന്നുള്ള ഒരു ചിന്തയാണ് പുരഞ്ജന രാജാവിന് ഉണ്ടാകുന്നത്. അപ്പോ താനില്ലാതെ അവൾക്ക് ഇതൊക്കെ നിർവഹിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ്യജി. പുരഞ്ജന രാജാവ് അവന്റെ മരണസമയത്ത് ഭാര്യയെ കുറിച്ചുള്ള വിചാരങ്ങളിലായിരുന്നു. ഇതിനെയാണ് മലിനപ്പെട്ട അവബോധം എന്ന് പറയുന്നത്. ഭഗവത്ഗീത 15:7 കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് പോലെ, മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ ബദ്ധലോകത്തിലുള്ള സകല ജീവസത്തകളും എന്റെ ശാശ്വത അംശങ്ങളാണ്. ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളാലും അവർ കഠിനാധ്വാനം ചെയ്യുന്നു. ജീവസത്ത എല്ലാറ്റിലും ഉപരി പരമാത്മാവായ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകമാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ കൃഷ്ണന്റെ വ്യവസ്ഥാനുസൃതമായ പദവിയും ജീവസത്തയുടെ വ്യവസ്ഥാനുസൃതമായ പദവിയും യോഗ്യതാപരമായി ഒന്ന് തന്നെയാണ്. ജീവസത്ത അഥവാ ജീവാത്മാവ് പരമാത്മാവിന്റെ ശാശ്വതമായ ഒരു പരമാണു, കണിക മാത്രമാണെന്ന് എന്നതാണ് ഏക വ്യത്യാസം. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന. ബദ്ധ ജീവിതത്തിന്റെ ഈ ഭൗതിക ലോകത്തിൽ പരമോന്നതനായ ഭഗവാന്റെ ശാശ്വതാംശം ജീവാത്മാവ്, അവന്റെ മനസ്സും അവബോധവും മലിനമാക്കപ്പെട്ടത് മൂലം കഷ്ടത അനുഭവിക്കുന്നു. പരമോന്നതനായ ഭഗവാന്റെ ശാശ്വതാംശം എന്ന നിലയിൽ ജീവസത്ത കൃഷ്ണനെ പറ്റി ചിന്തിക്കണം. പക്ഷേ പുരഞ്ജന രാജാവ് ജീവസത്ത ഇവിടെ ഒരു സ്ത്രീയെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ചില ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള മനസ്സിന്റെ അത്തരം മുഴുകൽ മൂലമാണ് ജീവസത്തയ്ക്ക് ഈ ഭൗതിക ലോകത്തിൽ അസ്തിത്വത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യേണ്ടി വരുന്നത്. പുരഞ്ജന രാജാവ് അവന്റെ പത്നിയെ കുറിച്ച് ചിന്തിച്ചത് മൂലം ഭൗതിക ലോകത്തിലെ അസ്തിത്വത്തിന് വേണ്ടിയുള്ള അവന്റെ സമരം മരണത്തോടെ അവസാനിക്കുന്നില്ല. അടുത്ത ശ്ലോകങ്ങളിൽ വെളിവാക്കപ്പെടുന്നത് പോലെ ഭാര്യയെ കുറിച്ചുള്ള വിചാരങ്ങളിൽ ആമഗ്നനായിരിക്കുന്നത് മൂലം പുരഞ്ജന രാജാവ് അടുത്ത ജന്മത്തിൽ ഒരു സ്ത്രീ ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് നമ്മളൊക്കെ ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. നമ്മൾ തമ്മിൽ എന്താണ് വ്യത്യാസം? ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. അത്രേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ള ഗുണത്തിൽ നമ്മൾ ഭഗവാന് തുല്യരാണ്. അപ്പോ നമ്മൾ ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് വന്ന് അല്ലെ മനഃഷ്ടാൻ ഇന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി, ഇവിടെ വന്ന് നമ്മൾ കഷ്ടപ്പെടേണ്ടവരല്ല. ശരിക്കും നമ്മള് ഭഗവാനെ മറന്നുപോയി ഈ ശരീരബോധത്തിൽ ഇരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്തില് വന്ന് നമ്മൾ ഇങ്ങനെ റെസിസ്റ്റ് ചെയ്യാൻ അല്ലെ. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താണ്? അസ്തിത്വത്തിന് വേണ്ടിയുള്ള, നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം അല്ലെ, റെസിസ്റ്റ് ചെയ്യാണ് നമ്മളിവിടെ. അപ്പൊ അത് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനെ
മറന്നു പോയത് കൊണ്ടാണ് നമ്മൾ ഇവിടെ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കേണ്ടി വരുന്നത്. ഇപ്പോ ഒരു ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ആയുസ് മുഴുവൻ ആസ്വദിക്കേണ്ടതൊക്കെ ആസ്വദിച്ച് അവസാനം മരണത്തോടുകൂടി ആ വ്യക്തി അവസാനിക്കണമെങ്കിൽ ആ വ്യക്തിയിൽ ഇനിയും ആഗ്രഹങ്ങൾ ഉണ്ടാവരുത് അല്ലെ. ഇനിയും ആസ്വദിക്കാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് വേണം? ഇനിയും ഒരു ശരീരം ആസ്വദിക്കാൻ യോഗ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് പ്രാപ്തിയുള്ള ഒരു ശരീരത്തിലേക്ക് വീണ്ടും പ്രവേശിക്കേണ്ടതായി വരികയാണ്. അപ്പൊ ആ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതെയാക്കിക്കൊണ്ട് വേണം നമ്മൾ തിരിച്ചു പോകാൻ. മരണസമയം ആകുമ്പോഴേക്കും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാതെയാക്കാൻ ആർക്ക് സാധിക്കണം? നമുക്ക് സാധിക്കണം. പക്ഷെ ഒരിക്കലും തന്നെയും ഭാര്യയെ കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിരാമം ഇടാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഒരു സ്ത്രീ ശരീരത്തിലേക്ക് വന്നിട്ട് വീണ്ടും ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം നമുക്ക് വരികയാണ് ചെയ്യുന്നത്. ചിത്തത്തിന് വേണ്ടിയുള്ള അവരുടെ സമരം മരണത്തോടെ അവസാനിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ വ്യക്തി ഇനിയും അതിനുവേണ്ടി സമരം ചെയ്യേണ്ടതായിട്ട് വരികയാണ് ഈ ഒരു ശരീരം എടുക്കേണ്ടി വരുന്നത് കൊണ്ട് അല്ലെ. അങ്ങനെ അടുത്ത ജന്മത്തിൽ ഒരു സ്ത്രീയുടെ ശരീരം എടുക്കേണ്ടി വരികയാണ് പുരഞ്ജന രാജാവിന്. സാമുദായികം, രാഷ്ട്രീയം, കപട ധാർമ്മികത, ദേശീയത, സാമുദായിക അവബോധം എന്നിവയിൽ മനസ്സിനെ നിമഗ്നമാക്കുന്നത് ബന്ധനത്തിന് ഹേതുവാക്കും. ബന്ധനമുക്തി നേടുന്നതിന് ഒരു വ്യക്തി അവന്റെ ജീവിതകാലത്തെ തന്റെ പ്രവൃത്തികളിൽ വ്യതിയാനം വരുത്തണം. ഭഗവത്ഗീത 3:9 ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. നാം നമ്മുടെ അവബോധം ഈ ജീവിതത്തിൽ പരിണാമപ്പെടുത്താത്ത പക്ഷം സാമൂഹികം, രാഷ്ട്രീയം, ധാർമ്മികം അല്ലെങ്കിൽ സാമുദായികം, ദേശീയ ക്ഷേമം തുടങ്ങിയ പേരുകളിൽ നാം ചെയ്യുന്നതെല്ലാം നമ്മുടെ ബന്ധനത്തിന് കാരണമാകും. നമുക്ക് ഭൗതികമായ ബദ്ധമായ ജീവിതത്തിൽ തുടരേണ്ടി വരുമെന്നാണ് ഇതിനർത്ഥം. ഭഗവത്ഗീത 15:7 വിശദീകരിച്ചിട്ടുള്ളത് പോലെ മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി. മനസ്സും ഇന്ദ്രിയങ്ങളും ഭൗതിക പ്രവൃത്തികളിൽ മുഴുകുമ്പോൾ ഒരുവന് ഭൗതിക അസ്തിത്വത്തിൽ തുടരുകയും സന്തോഷത്തിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യണം. ഓരോ ജീവിതത്തിലും ഒരുവൻ അസന്തുഷ്ടനാകാനുള്ള കഷ്ടപ്പാടിൽ വ്യാപൃതനാകുന്നു. വാസ്തവത്തിൽ ഭൗതിക ലോകത്തിൽ ഒരുവനും സന്തുഷ്ടനല്ല. അധ്വാനം അവന് സന്തോഷത്തിന്റെ മിഥ്യാബോധം നൽകുന്നു എന്ന് മാത്രം. ഒരു വ്യക്തി കഠിനമായി അധ്വാനിക്കുകയും അതിന്റെ ഫലം അനുഭവിക്കുമ്പോൾ ഫലം ലഭിക്കുമ്പോൾ താൻ സന്തോഷവാനാണെന്ന് സ്വയം കരുതുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിലുള്ള സന്തോഷം എന്താണെന്ന് ഭൗതിക ലോകത്തിൽ ജനങ്ങൾക്ക് അറിവില്ല. സുഖം ആത്യന്തികം ബുദ്ധിഗ്രാഹ്യം അതീന്ദ്രിയം. ഭഗവത്ഗീത 6:21. യഥാർത്ഥ സന്തോഷം ഒരുവന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളാൽ വിവേചിച്ചറിയാൻ കഴിയും. ഒരുവൻ പരിശുദ്ധീകരിക്കപ്പെടാത്ത പക്ഷം അതീന്ദ്രിയ ഇന്ദ്രിയങ്ങൾ ആവിഷ്കൃതമാകില്ല. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുന്നതിന് ഒരുവൻ കൃഷ്ണാബോധം സ്വീകരിക്കുകയും ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനങ്ങളിൽ വ്യാപരിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ യഥാർത്ഥ സന്തോഷവും മോചനവും ഉണ്ടാകും. അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? സ്വതവേ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യത്തോടെ കൂടി ഇരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക? സമുദായത്തിൽ അല്ലെ നമ്മൾ നല്ല പൊളിറ്റിക്സ് ഒക്കെ നമ്മൾ TV ഒക്കെ ഓണാക്കി വാർത്തയൊക്കെ കേൾക്കുന്നത് എന്തിനെ കുറിച്ചായിരിക്കും? സാമുദായികം, രാഷ്ട്രീയം, കപടധാർമ്മികത. എന്താണ് ഈ കപടധാർമ്മികത എന്ന് പറഞ്ഞാല്? യഥാർത്ഥ ധർമ്മം എന്താണ്? സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ. അപ്പൊ കപടധാർമ്മികത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ശരീരം എടുത്ത് ഈ ശരീരമാണെന്ന് ഞാനെന്ന് കരുതി ഈ ശരീര സംബന്ധിയായിട്ടുള്ള ധർമ്മത്തിൽ ഏർപ്പെടുന്നതാണ് കപടധാർമ്മികത എന്ന് പറയുന്നത്. ദേശീയത, സാമുദായിക ബോധം അല്ലെ, സാമുദായിക അവബോധം അല്ലെ, നമ്മൾ ഇന്ന സമുദായത്തിലുള്ളവരാണ്, അങ്ങനെയുള്ളവരുടെ ഉന്നമതിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭൗതിക ലോകത്തിൽ ഓരോന്നിൽ ഇൻവോൾവ് ആയി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇൻവോൾവ് ആകുന്നത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളും ഇതൊന്നും പൂർത്തീകരിക്കാതെ വീണ്ടും നമുക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ബന്ധന കാരണമായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ കർമ്മം ചെയ്യണം എന്നാണ് ശ്രീമദ് ഭഗവത്ഗീത പറയുന്നത്? യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. അപ്പൊ യജ്ഞത്തിനായിക്കൊണ്ട് ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് കർമ്മം ചെയ്യണം. സംസിദ്ധിർ ഹരിതോഷണം അല്ലെ, ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ളതായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ. അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു കുടുംബ ബന്ധം മുന്നോട്ട് സ്വാഭാവികമായിട്ടും കൊണ്ടുപോകാം അല്ലെ. ഭഗവാനെ പ്രീതിപ്പെടുത്താനായിക്കൊണ്ട്, അതായത് ഭഗവത്ഗീതയിൽ എങ്ങനെയാ പറഞ്ഞു തരുന്നത്? നമ്മുടെ ഒരു കർത്തവ്യ ബോധത്തോടു കൂടി കർമ്മം ചെയ്യണം എന്നാണ് പറയുന്നത്. ഇത് ഭഗവാനാൽ എന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കർമ്മമാണ്, അല്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഡ്യൂട്ടിയാണെന്നുള്ള നിലയ്ക്ക് വേണം നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ബന്ധന മുക്തിയാണ് വരുന്നത് അല്ലെ. പക്ഷെ അല്ലാതെ നമ്മളാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഇതിലൊക്കെ ഇൻവോൾവ് ആവേണ്ട വ്യക്തിയാണെന്ന് കരുതി അതിൽ മാത്രം ഇൻവോൾവ് ആയി ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യാതിരുന്നാൽ നമ്മൾ എന്ത് വേണ്ടി വരും? മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി. മനസ്സും ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് നമ്മൾ റെസിസ്റ്റ് ചെയ്യാൻ അല്ലെ, കഷ്ടപ്പെടണം, അധ്വാനിക്കണം. അപ്പൊ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്താണെന്നാ പറയുന്നത്? അതായത് ഒരു കുട്ടി ഒരു വർഷം മുഴുവനും കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് MBBS
എൻട്രൻസ് എക്സാം പാസ്സായി കഴിഞ്ഞാൽ ആ കുട്ടി വളരെ സന്തോഷവതിയായിരിക്കും അല്ലെ, അല്ലെങ്കിൽ സന്തോഷവാനായിരിക്കും. എന്താണ് സംഭവിക്കുന്നത്? ഞാൻ അധ്വാനിച്ച് പഠിച്ചതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടി എന്നുള്ളൊരു സന്തോഷമാണ് ആ കുട്ടിക്ക് ഉണ്ടാകുന്നത്. പക്ഷെ ഇത് ആത്യന്തികമായിട്ടുള്ള ഒരു സന്തോഷമല്ല എന്നാണ് പറയുന്നത്. കുറച്ച് നൈമിഷികമായിട്ട് അല്ലെ, കുറച്ച് നാളത്തേക്ക് മാത്രമേ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുള്ളൂ. പിന്നെ വീണ്ടും നമ്മൾ MBBS പഠിച്ച് ആ പരീക്ഷയിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ പരാജയപ്പെട്ടാൽ എന്താണ്, നേരത്തെ കിട്ടിയ സന്തോഷം നമുക്ക് പിന്നീട് ഉണ്ടാവില്ല അല്ലെ, പിന്നെ നമുക്ക് ദുഃഖത്തിലേക്ക് പോകും. നമ്മൾ വീണ്ടും കഷ്ടപ്പെട്ട് പഠിച്ച് ഒടുവിലെല്ലാം നമ്മൾ നേടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ കഷ്ടപ്പാടിന്റെ റിസൾട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഭഗവത്ഗീത പറഞ്ഞു തരുന്നത് എന്താണ്? വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്യന. ഭഗവാൻ പറയുന്നു, ഭഗവാൻ നമ്മുടെ ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയുന്ന ആളാണ് അല്ലെ, നമുക്കറിയാത്തത് ഭഗവാനെ മാത്രം. പക്ഷെ ഭഗവാന് നമ്മുടെ എല്ലാം അറിയാം. അപ്പൊ പിന്നെ ഭഗവാൻ പ്ലാൻ ചെയ്തതേ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? നമ്മൾ ശരീരബോധത്തിലായതുകൊണ്ട്. ഞാൻ ഈ ശരീരമാണ്, എനിക്ക് കഷ്ടപ്പെട്ടാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു തോട്ട് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട്, ഈ ഭൗതിക മാലിന്യം ഉള്ളത് കൊണ്ടാണ് നമുക്ക് കഷ്ടപ്പാട് വരേണ്ടി വരുന്നത്. പക്ഷെ ആക്ച്വലി നമ്മുടെ ലൈഫ് ഇതിലൂടെയൊക്കെ കടന്നു പോകണമെന്ന് ആര് പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ട്? ഭഗവാൻ പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കതൊക്കെ ലഭ്യമാകുന്നത്. അത് മനസ്സിലാക്കാതെ നമ്മൾ ഈ ഒരുപാട് കഷ്ടപ്പെട്ട് കുറച്ച് സന്തോഷം നമുക്ക് കിട്ടുമ്പോൾ അതിൽ നമ്മൾ വല്ലാതെ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള സന്തോഷം അതെങ്ങനെയാണ് കിട്ടേണ്ടത്? അത് അതീന്ദ്രിയമായിട്ടുള്ള അല്ലെ, ഇന്ദ്രിയം. ഇവിടെ പറയുന്നു യഥാർത്ഥ സന്തോഷം ഒരുവന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളാൽ വിവേചിച്ചറിയാൻ കഴിയും. പക്ഷെ ഈ അതീന്ദ്രിയ ഇന്ദ്രിയം ഒരിക്കലും ആവിഷ്കൃതമാവില്ല. എപ്പോഴും വരെ? നമ്മൾ കൃഷ്ണാബോധത്തിൽ വരുന്നത് വരെ. അപ്പോഴും മാത്രമാണ്. കാരണം ഭഗവാനാണ് ഋഷികേശൻ അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഭഗവാനാണ്. ആ ഇന്ദ്രിയങ്ങളുടെ നാഥനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമ്മൾക്ക് അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം ലഭിക്കുകയുള്ളൂ. ഭഗവത്ഗീത 5:8 ഇത് പറഞ്ഞിട്ടുണ്ട്. ശരീരം യഥവാപ്നോതി യജ്ജാപിക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുഗന്ധാനി വാശയാത്. ജീവസത്ത ഭൗതിക ലോകത്തിൽ ജീവിതത്തെ കുറിച്ചുള്ള അവന്റെ വിഭിന്ന സങ്കല്പങ്ങൾ വായു ഗന്ധങ്ങൾ വഹിക്കുന്നത് പോലെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് വഹിക്കുന്നു. കാറ്റ് റോസാപ്പൂ തോട്ടത്തിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് റോസാപ്പൂക്കളുടെ ഗന്ധം വഹിക്കും. അത് വൃത്തിഹീനമായ സ്ഥലത്തു കൂടി കടന്നു പോകുമ്പോൾ ചീത്ത വസ്തുക്കളുടെ ദുർഗന്ധം വഹിക്കും. അതുപോലെ പുരഞ്ജന രാജാവ് ജീവസത്ത ഇപ്പോൾ അവന്റെ പ്രാണനെ അവന്റെ പത്നിയുടെ മുകളിലൂടെയാണ് കടത്തിവിടുന്നത്. അതിനാൽ അവന് അടുത്ത ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ ശരീരം സ്വീകരിക്കണം. അപ്പോ ഇവിടെ ഭഗവത്ഗീത ശ്ലോകത്തിലൂടെ എങ്ങനെയാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, അതുപോലെ ഒരു ജീവാത്മാവ് അവന്റെ ശരീരം മറ്റൊരു ശരീരത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു അല്ലെ, സൂക്ഷ്മ ശരീരം ഉപയോഗിച്ചാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുപോലെയാണ് കാറ്റ് എങ്ങനെയാണോ ഒരു റോസാപ്പൂ തോട്ടത്തിൽ ഇരിക്കുമ്പോ അതിന്റെ സ്മെൽ എന്തായിരിക്കും? റോസാപ്പൂവിന്റെ മണമായിരിക്കും അല്ലെ. ഒരു വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ആ കാറ്റ് പോകുന്നതെങ്കിലോ ഒരു വൃത്തിയില്ലാത്ത ഒരു മോശമായിട്ടുള്ള സ്മെല്ലായിരിക്കും അത് കൊണ്ടുപോവുക അല്ലെ. അതുപോലെയാണ് ഇവിടെ പുരഞ്ജന രാജാവ് ശരിക്കും ആത്മീയമായിട്ടുള്ള പുരോഗതി പ്രാപിച്ച് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്നതിന് പകരം തന്റെ ഭാര്യയെ കുറിച്ച് ചിന്തിച്ച് അല്ലെ, ഭാര്യയുടെ മുകളിലൂടെ കൊണ്ടുപോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു സ്ത്രീ ശരീരത്തിലേക്ക് തന്റെ അടുത്ത ജീവിതം, അടുത്ത ഒരു ശരീരം സ്ത്രീ ശരീരമാക്കി കൊണ്ടുപോവുകയാണ് ഇവിടെ പുരഞ്ജന രാജാവ് ചെയ്യുന്നത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल, हरे कृष्णा। सर्वं श्री कृष्णार्पणमस्तु। हरे कृष्णा।